വേനലിൽ മെലിഞ്ഞ അതിരപ്പള്ളിയല്ല ഇന്ന്. കനത്ത മഴയും പൊരിങ്ങൽകുത്ത് ഡാം തുറക്കുകൂടി ചെയ്തതോടെ അതിരപ്പള്ളി കരുത്തു തിരിച്ചുപിടിച്ചു. രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള വിനോദസഞ്ചാരികൾ അതിരപ്പള്ളി തിരഞ്ഞെടുത്തതോടെ ഹോട്ടലുകളിൽ ബുക്കിംഗ് കൂടി. ഇനി മഴക്കാലം തീരുന്നതുവരെ അതിരപ്പള്ളിയിലെ മനോഹര കാഴ്ചകൾ തുടരും. ഒപ്പം വിനോദസഞ്ചാരികൾക്ക് ദൃശ്യവിരുന്നു. പക്ഷേ ഞങ്ങൾ മലക്കപ്പാറ പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്നപ്പോൾ ഈ സ്ഥലം അടിപൊളിയായിരുന്നു. അങ്ങനെ കണ്ടു. മഴയായതുകൊണ്ട് നല്ല അത്യാവശ്യം ആൾക്കാരുണ്ട്. വെറുതെ ഇങ്ങനെ ഒന്ന് എവിടെ റെയിൻ ഫോറസ്റ്റ് ഒക്കെ കണ്ടിട്ട് അങ്ങനെ പോകാൻ വേണ്ടിട്ട് വന്നാണ്. അപ്പോഴാണ് തിരക്കുണ്ടായില്ല വേണ്ടാണ് ഇറങ്ങിയത്. പക്ഷേ വർക്കിംഗ് ഡേ ആയിട്ടും ഇത്രയും പേര് വരിക പറയുന്നത് ഈ ക്ലൈമറ്റ് ആസ്വദിക്കാൻ